ഹായ് ഹലോ, ദേവോസ് തെച്ചൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കിന്ന് ബീട്രൂട്ട് വെച്ച് തൈര് ഒഴിച്ച് നല്ലൊരു പച്ചടി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കിയാലോ. പുതിയ കൂട്ടുകാർ ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് കൂട്ടാക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിലൂടെ എന്നെ അറിയിക്കണേ. ഒരു മീഡിയം സൈസ് ബീട്രൂട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സവാളയും 2 പച്ചമുളകും കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടി എടുത്ത് വെച്ച് ഒന്ന് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുക് ഉലുവയും ഇട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലേക്ക് ചെറിയ ഉള്ളി, കറിവേപ്പില, വറ്റൽമുളക് എല്ലാം കൂടി ഒന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ചെറിയ ഉള്ളിയുടെ കളറെല്ലാം ഒന്ന് മാറിക്കഴിയുമ്പം അതൊന്ന് കോരി മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ബീട്രൂട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതിന് ആവശ്യമായ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് നന്നായിട്ട് വഴന്ന് കിട്ടും. ബീട്രൂട്ടൊക്കെ ഒന്ന് നന്നായിട്ട് വഴന്നു വരുമ്പോഴത്തേക്ക് നമുക്ക് ആവശ്യമായ അരപ്പ് തയ്യാറാക്കാം. അരപ്പ് തയ്യാറാക്കാനായിട്ട് അരമുറി തേങ്ങ ഒന്ന് ചിരകിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി, ഒരു നുള്ള് ജീരകം, ഒരു നുള്ള് പച്ചക്കടുകും കൂടെ എടുത്ത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. അപ്പോൾ നമ്മുടെ ബീട്രൂട്ടെല്ലാം നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന തേങ്ങയുടെ മിശ്രിതം ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ വഴറ്റിയെടുക്കാം. അരപ്പും ബീട്രൂട്ടും എല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് തിളച്ച് വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അത് നന്നായിട്ട് തിളച്ച് കഴിയുമ്പം അതിലേക്ക് അധികം പുളിയില്ലാത്ത തൈര് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം തിളയ്ക്കേണ്ട, ഒന്ന് ചൂടായാൽ മതി. അപ്പോൾ നമ്മുടെ ബീട്രൂട്ട് പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിന് മേലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരുന്ന വറ്റൽമുളകും ഉള്ളിയും കറിവേപ്പിലയും എല്ലാം കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.